ഇന്നേവരെ പാർലമെന്റിൽ അവർ സ്വീകരിച്ചിട്ടുള്ളത്. കോഴിക്കോട് നിപ ആശങ്കകൾ ഒഴിയുന്ന സാഹചര്യത്തിൽ കൂടുതൽ ഇളവുകൾ വന്നേക്കും. ഇന്ന് ചേരുന്ന അവലോകന യോഗത്തിൽ ഇതുമായി സംബന്ധിച്ച തീരുമാനമുണ്ടായേക്കും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നതിനുള്ള തീരുമാനവും യോഗത്തിലുണ്ടാകുമെന്നാണ് സൂചനകൾ. ജില്ലാതല ലാബുകളിൽ ട്രൂനെറ്റ് പരിശോധനയ്ക്കുള്ള സൗകര്യം ഒരുക്കുന്നതിന് ആരോഗ്യവകുപ്പ് നടപടികൾ ആരംഭിച്ചു. കോഴിക്കോട് ജില്ലയിൽ നിപ വ്യാപനത്തിന്റെ ആരംഭഘട്ടത്തിലായിരുന്നു പഠനം ഓൺലൈനാക്കി മാറ്റാൻ തീരുമാനിച്ചത്. നിപ നിയന്ത്രണ വിധേയമായ സാഹചര്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്ന കാര്യത്തിൽ ഇന്ന് ചേരുന്ന അവലോകന യോഗത്തിൽ തീരുമാനമെടുത്തേക്കും. ജില്ലയിൽ തുടരുന്ന നിയന്ത്രണങ്ങൾക്ക് ഇളവ് നൽകാനും സാധ്യതയുണ്ട്. ജില്ലയിലെ പൊതുപരിപാടികൾക്ക് നിയന്ത്രണം തുടർന്നേക്കും. ജാഗ്രത തുടരണമെന്ന മുന്നറിയിപ്പ് ജില്ലാ ഭരണകൂടം നൽകുന്നുമുണ്ട്. അതേസമയം പബ്ലിക് ഹെൽത്ത് ലാബുകൾ ഉൾപ്പെടെയുള്ള സ്റ്റേറ്റ് ജില്ലാതല ലാബുകളിൽ ട്രൂനാറ്റ് പരിശോധനയ്ക്കുള്ള സൗകര്യം ഒരുക്കുന്നതിന് ആരോഗ്യവകുപ്പ് നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ICMR മാനദണ്ഡ പ്രകാരം SOP തയ്യാറാക്കും. എല്ലാ ജില്ലാ മെഡിക്കൽ ഓഫീസർമാരോടും അതത് ജില്ലയിലെ RT-PCR ട്രൂനാറ്റ് പരിശോധനകൾ നടത്താൻ സൗകര്യങ്ങളുള്ള ലാബുകളുടെ വിശദ വിവരങ്ങൾ സമർപ്പിക്കുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ ലഭിച്ച 7 പരിശോധനാ ഫലവും നെഗറ്റീവാണ്. നിലവിൽ 915 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇവർ ഐസൊലേഷനിൽ കഴിയുകയാണ്. ഇന്നലെ 66 പേരെ കൂടി സമ്പർക്ക പട്ടികയിൽ നിന്നും ഒഴിവാക്കി. ആകെ 373 പേരാണ് സമ്പർക്ക പട്ടികയിൽ നിന്നും ഒഴിവായത്. ചികിത്സയിലുള്ള 9 വയസ്സുകാരൻ്റെതുൾപ്പെടെ പോസിറ്റീവ് സ്ഥിരീകരിച്ച 4 പേരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്. കേരള വിഷൻ ന്യൂസ് കോഴിക്കോട്. കായിക വാർത്തകൾ.